എല്ലാവർക്കും ഇന്നൊരു ഗുഡ് മോർണിംഗ് ഇട്ടാ. ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. സ്പെഷ്യൽ ഡേ എന്ന് പറയുന്നത് സെപ്റ്റംബർ 19-ാം തീയതി എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടെന്ന്. അപ്പോൾ അവന് ഇന്ന് കാലത്ത് ഞാൻ ചോറും ബീഫ് കറിയാണ് കൊടുത്തേച്ചേട്ടാ. അപ്പോൾ ബീഫ് കുറച്ചെടുത്തിട്ട് വരട്ടാനാണ് വെച്ചത്. അപ്പോൾ സ്കൂളിലേക്ക് അവന് മിഠായി, ഈ ഫ്രണ്ട്സിന് കൊടുക്കാൻ മിഠായി, അതുപോലെ കേക്കില്ലേ, കേക്കിൻ്റെ സ്പഞ്ചില്ലേ, അത് മതിയെന്ന് പറഞ്ഞു. ക്രീം വേണ്ടാന്ന്. അപ്പോൾ അതിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടും അതും കൊടുത്തേച്ചിട്ടാ. പിന്നെ ബീഫ് വരട്ടിയത് ബീഫ് കുറച്ചെടുത്തിട്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് വേവിച്ചു ഞാൻ. അത് കഴിഞ്ഞിട്ട് അത് ഞാൻ കുത്തി കാച്ച ചെയ്ത്, അതായത് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ചുവന്നുള്ളി, പിന്നെ വേപ്പില, അതൊക്കെ 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് മൊരിച്ച് ചെറിയ ബ്രൗൺ കളറായപ്പോൾ കൊത്തുമുളക് ഇട്ടു. അപ്പോൾ ഈ കൊത്തുമുളക് ഇട്ടിട്ട് ഈ ബീഫ് വരട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കൊത്തുമുളകൊക്കെ ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് മൊരിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫില്ലേ അത് അതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം നന്നായി അങ്ങോട്ട് ഇളക്കുക. ഇളക്കി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ചെറുനാരങ്ങ പകുതി നീരില്ലേ അതെടുത്തിട്ട് നന്നായി പിഴിഞ്ഞിട്ട് നന്നായി അങ്ങോട്ട് മിക്സാക്കുക. എന്നിട്ട് 5 മിനിറ്റ് നേരം ചെറിയ തീരിട്ടിട്ട് വയ്ക്കുക. അപ്പോൾ ആ നാരങ്ങ നീരും ആ മുളകൊക്കെ ആ ബീഫുമ്മ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കാലത്ത് ഞങ്ങൾക്ക് ദോശയാണ്. അപ്പം മോന് ഞാൻ ദോശയും ചമ്മന്തിയും കൊടുത്ത് വെച്ചില്ലേ ഇന്ന് അവൻ്റെ നല്ലൊരു ദിവസമായിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് ബീഫ് എടുത്തിട്ട് അവന് വരട്ടിയ ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചോറും വരട്ടിയ ബീഫൊക്കെ ആയിട്ട് അവന് അവൻ്റെ സ്കൂളിലത്തെ ലഞ്ച് ബോക്സിലാക്കി. പിന്നെ മിഠായിയും കേക്കൊക്കെ ആയിട്ട് അങ്ങനെ അവൻ നല്ല സന്തോഷമായിട്ട് പോയിണ്ട്. ഇനി അവൻ്റെ മെയിനായിട്ടുള്ള കേക്ക് മുറിക്കുന്നത് ഉച്ച തിരിഞ്ഞാട്ടാ. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സുകൾ ഉച്ച തിരിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവനോട് പറഞ്ഞിട്ടില്ലേ സർപ്രൈസായിട്ട് വരണമെന്ന് പറഞ്ഞവർ. അപ്പോൾ അത് കാരണം അത് ഉച്ച തിരിഞ്ഞ് അവർ വരുമ്പോൾ മുറിക്കുകയെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ ദിവസം എൻ്റെ മോൻ അടിപൊളി, പക്ഷേ അവനിന്ന് സ്കൂളിൽ എക്സാം ആകാൻ്റെ അതിൻ്റെ ഒരു ചെറിയ മൂഡ് ഓഫിലാണ് അവൻ പോയിക്കണത്. അങ്ങനെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബീഫ് ഇങ്ങനെ വരട്ടിയത് കാണാൻ നല്ല ഭംഗിയുണ്ട്. കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്. ആ കൊത്തുമുളകിൻ്റെ നല്ല ഫ്ലേവറാണ്. ആ കൊത്തുമുളക് ബീഫ് വരട്ടി നോക്കട്ടെ. അപ്പോൾ അതുപോലെ വെളുത്തുള്ളിയിൽ തൊലി കളയാണ്ട് ചതച്ചിടണം. അപ്പോൾ അതൊന്ന് ബ്രൗൺ കളറാകുമ്പോൾ അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് എൻ്റെ മോൻ്റെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.